അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു ഫെല്ല മൈ വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അത് നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്, മാഗി വെച്ചിട്ടാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടിയിട്ടൊരു മസാല റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പാന് വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു 1.5 സവോള ചെറുതാക്കി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. ഇനി ഇതിലേക്ക് ഗരം മസാല, പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ചെമ്മീൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് 3 എഗ്ഗ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡാക്കി എടുക്കണം. ഇത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസാണ്. 2 പാക്കറ്റ് നൂഡിൽസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ മിക്സി ജാറിൽ നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് പാലൊക്കെ ഇല്ലേ, അതിലേക്ക് ഈ വേവിച്ച് വെച്ച നൂഡിൽസും കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് കറക്കി കൊടുക്കണം. അപ്പോൾ ഇതൊരു ബാറ്റർ പോലെ നമുക്ക് ഇട്ടിട്ടുണ്ട്. വല്ലാണ്ട് അടിഞ്ഞ് പോവരുത്, ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി ഒരു ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിൽ എണ്ണ നന്നായിട്ടൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഒരു തവി ഈ നൂഡിൽസ് അതുപോലെ തന്നെ എഗ്ഗ് പാലും കൂടിയിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാല ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ഈ നൂഡിൽസിൻ്റെ മിക്സ് അങ്ങനെ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു 20 to 30 മിനിറ്റ്സ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഇത് ഞാൻ ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചതിന് പുറമെ വേറെ തട്ടിൽ കപ്പ് കേക്കിൻ്റെ മോൾഡ് വെച്ചിട്ട് അതിലും ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇത് സെയിം പോലെ തന്നെ ഒരു 20 to 30 മിനിറ്റ്സ് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫ്ലെയിം ഓഫാക്കി ഒരു 5 മിനിറ്റ് വെച്ചിട്ട് എടുക്കുകയാണ്. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലുള്ളത് ഞാൻ കപ്പ് കേക്കിൻ്റെ മോൾഡിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് 2 രീതിയിലും ഇത് റെഡിയാക്കി എടുക്കാം. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോസും റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ബൈ ആൻഡ് ടേക്ക് കെയർ.